Karma you say boomerang. Kalurat turat turat. Ambil keliru je nanti. Malah perakang gurdo la. Orang ni berada nak mana tengah berkerja nak. Kedai ni kita tu poki, poki guys. Tiada berada kita kahiyah jodoh kita jodoh. Anak jinora kalah dah. Kalau yang ni orang agri kita. Berada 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 berada. Satu trap, fishing trap. Ini number. Hi friends, macam hari dah berada pudi hari ini, lagi semangat. Kita malam ini. Pada tu ni meter dah lah, ini kuat macam mana dah ikut kampu. Kalau orang cendana ni, ini ni dah ni orang tu lalu tu. Ada orang pergi tu mana orang ni dah nak ini ikut kau yang tu. Acah jenis jadi ni kuda yang aku boleh tu. Abu itu pada tu, dalam krisi kewen di parti kian tu. Ini mana langgan setiap hari kita. Sorry. Abu pada tu dalam krisi kewen di parti kian tu. Abu kita ni nak kuat macam ini ni lah. Jatuh bawah ni, korcek ini bila betul betul mautan jatuh. Abang hari tu ni ni abul beri kita makan, apun, nama kita tidur ni ni beri kita ni korupun ni. Kita nak apa pun tidur. Apun, nama kita ide kita pergi, ide lewat pergi. Ini walat telu beram pergi ni itu, kuat kekana, macam tu kalau korcek kuat ni, aina tu nana min edikam boleh. Abang apa? Ba. Kamera person ada dari ya. Ker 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 ker. Ini nak dikiri ya, friendly itu. Karma you say boomerang. Airu ini teri teri ya itu. Ia adalah dress lain, semua video. Saya ini berada pada pem ini kita ini dress ada tiada. Ini video ada kan? Orang kamera. Pecah dress, ada pecah pun hari dah ada. Lepas ini mau tak pecah itu dalam diri saya. Agar aduan itu ada. Aduan itu ada. Kita dress ada tiada untuk mana dahana. Kalau kita tiada kan ada tala agak kan? Kita. Ati kumak kumari makcada makcik kalu ratu ratu ratte. Agar anak ini tala. Alat celah tarung lu macam mana? Nampol kavi tu rezeki ni tu. Mananyorin kudaki ni mana? Kamar panai. Ah. Pergi baru tu citra ngelak tu. Nya mandu bijari cun terus sate merai. Ia agak cipta ni melayu pinnya melalau orang, eh? Aduh, ada ni mana kita tinggal ya? Clear kita nanda, kambing ni clear kita nanda. Malah perakang gurdo la. Oh, ini semua, ini mana semua? Ah, ni aku malu jari cun terenda nanda rezeki. Ii agak cipta garan ni ini dah kile. Cepat sahaja itu dolphin tu boleh tak keluar tu le? Orang alu berada, baru jari guna pare. Orang alu berada nak nanda tengah berkerja nak. Tengah berke ale? Malah beri itu, ini tengah ni kat tengah ini berlalu lagi berenda dapat lagi. Aduh berka, berka. Ah sorry, ah ni lah katit malah ini dahiran apa? Adin tu bahagian itu berenda dahana. Ah, ni aku bijar cerita ni nari aja cah. Ii, ini agak sini meli le berlalu bahan. Ah berlalu tu le kuda min odunna adin bahu awalnya ke kanan dahana. Ini damuk tara ni nak kandang tu guna, kandang tu mana ini meh orang dalam sana ngalak kandang le, dolphin pun boleh kiri kan? Ini pandai bayi kerja kahwis kahwiat mak bayi tu jangan cindi kita tu. Ayuh, jaga urdi kotas sekolah ni kita lagi kaji jauh sahre ni tu baru papa buka tu guna drone dia ojir tu. Ni buka apa itu tu orang boy. Urdi kotas sekolah ni kita orang ada kahwin dah raya. Padahal, saya ni ente kata edi. Kira macam apa? Kira orang tuh tikir nak kata edi setta. Kira saya ni beri ente ikut ada poki. Poki kaya jadi aku mah. Ibu kata lagi cuci. Baik cuci. Jadi beberapa orang hendak ke beberapa kata kalau itu sami. Alah itu pandai sekolah pergi ke mana? Undi kota sekolah ke lapuk kota sekolah ke? Jadi ke barra. Walau ni beda lah. Aduh macam khasa kini dikasih sebenarnya itu ada parta. Adanya itu ada orang sekolah pada korang cek edi. Jadi ni saya kata beri cuci sebenarnya itu kata edi. Aduh macam ni ada ke? Alih logan orang dahulu.
അങ്ങനെ അങ്ങനെ ഉണ്ടായി ഇവര് കണ്ടുപിടിച്ച്. അത് പിന്നെ അവര് എന്റെ ചാനലിന്റെ എല്ലാ എല്ലാ രചനകൾക്കും അവരെന്നെ അങ്ങനെയാ കളിയാക്കുന്നത്. ഞാൻ തൂലിക കാത്തിട്ടൊന്നുമില്ല, ഞാൻ പിന്നെ കഥയില്ല. ലോകത്തിന് വലിയൊരു എഴുത്തുകാരി അങ്ങനെ നഷ്ടപ്പെട്ടു. മൊത്തം കിളികളുടെ ശബ്ദം മാത്രമേ ഉള്ളൂ, ഭയങ്കര സൈലൻസ് ആണ് കേട്ടോ. വേറെ അങ്ങനെ ഒരു ഈ പണ്ടൊക്കെയായിരുന്നു ഇതിലും സൈലൻസ്. അന്നൊന്നും ഈ മോട്ടർ വെച്ച വള്ളങ്ങൾ വളരെ റെയർ ആയിരുന്നു. അപ്പൊ അതുകൂടെ ഉള്ള സൗണ്ട് പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പം ശ്മശാനമൂകത എന്ന് പറഞ്ഞാൽ ആ പറ്റത്തില്ല. കാര്യം കിളികളും ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നുണ്ടല്ലോ സുപ്രജ രാമപൂർവ സന്ധ്യാ പ്രവർത്തതേ, അതും കേൾക്കാം കേട്ടോ. അമ്പലത്തിലെ നമ്മളിപ്പോ ഉണ്ടല്ലോ പാടത്തിന്റെ ഇറക്കുറയൊക്കെ നടക്കുന്നല്ല, എന്നാലും ഇറക്കുറയൊക്കെ നടക്കണ്ടോ? അങ്ങ് കാണുന്നത് കണ്ടോ? ആ പാടവാ കണ്ടോ. കടലിലൂടെ കായലിലൂടെ വള്ളം തൊഴിയുമ്പോ ഒരു ഇങ്ങനെ ഇങ്ങനെ വേണം പോയി കണ്ടോ, കുതിരപ്പുറത്ത് പോകുന്ന പോലെ. വള്ളത്തിൽ ഇങ്ങനെ പോകുമ്പോണ്ടല്ലോ തൊഴയാതിരിക്കാതെ നല്ല രസമാ. അവർക്ക് ഭയങ്കര പാടാണ് രണ്ട് നമ്മൾ തൊഴ ഈ കുറെ നാൾ തൊഴയാതിരുന്ന് തുഴഞ്ഞു കഴിയുമ്പോഴല്ലോ രണ്ടോ മൂന്നോ തൊഴയൊക്കെ ഇട്ട് കഴിയുമ്പോൾ അത് കൈയുടെ ദിവിടമൊക്കെ വേദന എടുക്കാൻ തുടങ്ങും. നമ്മൾ ഭയങ്കര എക്സസൈസാ അല്ലേ, ആ എക്സസൈസ് കൊണ്ട് ബിൽഡ് ചെയ്തെടുത്ത ബോഡിയാ. ജിമ്മിലത് പോകണ്ട, ഇതിലാണ് ജിമ്മിലോണ്ട കള്ളാരാണ്ട്. രണ്ടുമൂന്ന് നേരെ ഭയങ്കര തുഴ എന്നിട്ട് പയ്യെ പയ്യെ തുഴയും കഴുകിയിരിക്കും. പക്ഷെ ഇത് ഇത് തന്നെയാണ് ആറ്റിക്കൂടെ പോകുമ്പോൾ, ആറ്റിക്കൂടെ പോകുമ്പോ പറയുന്നത് തുഴ താഴെ മുട്ടുന്നില്ല അതുകൊണ്ട് കഴുകാൻ പറ്റുന്നില്ല എന്താ പറയുന്നത്. ഇതെല്ലാം ഓരോരോ പാടവാ, ഓരോരോ കണ്ടവാണ് കേട്ടോ. വെള്ളം കയറി കിടക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ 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 ഓരോരോ പ്ലോട്ട് പ്ലോട്ടാണ്. ഇത് 6000 ഫസ്റ്റ് കായൽ, 6000 അതായത് 600 ഏക്കറിന് നാല് പാടം ഒരുമിച്ച്. നാല് പാടം അല്ലല്ലോ ഇപ്പൊ ഒരെണ്ണം സെപ്പറേറ്റ് ചെയ്തല്ലേ. അപ്പൊ നാലായിട്ട് ഒരുമിച്ച് കടന്നുകൊണ്ടിരുന്നതാണ്. അതിത് ഇങ്ങനെ ഇതുണ്ടോ ഈ ക്രോസ്, ഇതിന്റെ അപ്പുറത്ത് അടുത്ത 600 ഏക്കർ കിടക്കുന്നത്. അപ്പം അങ്ങനെ ആയിരുന്നു. ഇപ്പൊ ഇടയ്ക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒരു പാടം അപ്പുറത്താക്കിയിട്ടുണ്ട്. ഭയങ്കര വലിയ അനക്കവും ഇല്ലാത്ത ഒരെണ്ണം ഒരോളം പോലും ഇല്ലാതെ കിടക്കുക. സൂര്യൻ ചക്രവാളത്തിൽ നിന്നും പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ തെങ്ങ് ചെത്തുന്നുണ്ട്. വിദൂരതയിൽ ശബ്ദം കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? മൊത്തം കിളികളാണ് കേട്ടോ. പക്ഷെ ഈ കുഞ്ഞു കുഞ്ഞു കിളി, അത് കാരണം ഈ വീടിക്കകത്ത് കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇതേ കണ്ട പറക്കുന്നുണ്ടോ മൊത്തം? കുറേ ഉണ്ട്. ഇവിടെ ഈ കല്ലുകെട്ടിന് കുത്തുകല്ലുണ്ട്, അതായത് ഇത് ചവിട്ടി കയറാൻ വേണ്ടി. കണ്ടോ മുന്നോട്ട് നിൽക്കുന്നുണ്ടോ? അതിൽ കൂടെ വേണം നമ്മൾ കുത്തി കയറാൻ വേണ്ടി. ഉണ്ടോ ഈ കുത്തുകല്ലേ കൂടെ വേണം നമ്മൾ കയറിപ്പോവാൻ. ഉണ്ടോ എലിയുണ്ട് ഇവിടെ അടയാളം. നമ്മളിപ്പോൾ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. ഒരാൾ തെങ്ങി എത്തുന്നുണ്ടോ? ഈ പുള്ളിയാണ് അവിടെ നിന്ന് ഇത് വായിച്ച ആള്. നമ്മൾ കൂട് പൊക്കുന്നത്, കൂട് വെച്ചിരിക്കുന്നത് വന്ന പാടത്തല്ല, എൻ്റെ ഇപ്പുറത്തെ പാടത്താണ്. അത് ഇത് അത് 6000 എ ബ്ലോക്ക് ആണ്. ഇത് ഡി ബ്ലോക്ക്, ഇത് വടക്കേ 6000. മെയിൻ അതൊക്കെ മീനുണ്ട്, കാരിയാണ് കേട്ടോ. വെള്ളം എടുക്കുന്നുണ്ട്, കിട്ടത്തില്ല. പക്ഷേ നമ്മുടെ ടാർഗറ്റഡ് ഫിഷ് വരാലാണ് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ പാമ്പും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളുടെ ഇവിടെ കൂടെ ഇറങ്ങണ്ടേ?
ഇറങ്ങിപ്പോര്. ഇവിടെ ഒരു സൈസ് ഈച്ചയുണ്ട് കേട്ടോ, അത് ഈച്ച കടിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു സൈസ് ക്രീമൊക്കെ തേച്ചോണ്ട് വന്നെ. എക്സസൈസ് കണ്ട് എങ്ങനെ ഇറങ്ങും? താങ്കൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അതുപോലെ ഇറങ്ങണം. ഇത് ഈ ചെടിയെല്ലാം ഇങ്ങനെ വിലത്തോടുകൂടി നിൽക്കുന്നത് കൊണ്ട് നമ്മൾ താന്നു പോകത്തില്ല കേട്ടോ. കൂടിയിരിക്കുന്നുണ്ടോ? ഇന്നലത്തെയാണോ? അത് കയറിട്ട് ഇറങ്ങിപ്പോയതാണ്. ചിലപ്പോ ഇന്നലത്തെ ഈ മീനെ കൂടിനകത്ത് ഇത് കുപ്പിയിടുന്ന എന്തിനാന്ന് വെച്ചാലേ, ഈ വരാലൊക്കെ ഇങ്ങനെ അത് വന്ന് വെള്ളം എടുക്കും, അല്ല ഓക്സിജൻ എടുക്കും, അയർ എടുക്കും വേണ്ടി നിന്ന്. അപ്പൊ കൂടിനകത്ത് പെട്ട് കഴിഞ്ഞാൽ ചത്തുപോകും. അത് ചത്തുപോയിരിക്കാൻ വേണ്ടി ആണ് ഇതിട്ടിരിക്കുന്നത്. അപ്പൊ ഒരു ഇത്തിരി എയർ അതിനകത്ത് ഉണ്ടായിരിക്കും. അതൊന്നുമില്ല. ആമയോ ഇതിനെന്താ പറയാ, കാരാമ ടോർട്ടോയിസ്. ആ എന്നെ മാന്തരുത്, ആ ഇടിക്കും ഞാൻ. ഇനി മേലെ കൂടിനകത്തൊന്ന് കയറരുത്. വിടാ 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 വിടാ, ഞാൻ വിടാ ഞാൻ വിടാ വിടാ. ബൈ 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 ബൈ. വിടാ വിടാ പോക്കോ. ടാറ്റാ. പിന്നെ ഇടയ്ക്കൊന്ന് കൊട്ടു പോകാനാ പാടില്ല. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കൂട്ടിലൊന്നും ഇല്ല, നമുക്കിനി അടുത്ത കൂട്ടിലേക്ക് പോവാം. ഏ അവിടെ മീനുണ്ട്, അവിടെ മീനുണ്ട്. യെസ്. ഇത് വരാലാണ് കേട്ടോ, ഇതാണ് വരാല്. ഇതിങ്ങനെ മേളിൽ വന്നിട്ട് ഇങ്ങനെ എയർ എടുക്കുന്ന പോലത്തെ ഒരു മീനാണ് ഈ മീൻ എന്ന് പറഞ്ഞാൽ. ഭയങ്കര ഗുണമുള്ള മീനാണ്. കാര്യം ഈ മുറിവുകളൊക്കെ വരിക, അതായത് പ്രസവ ചികിത്സ, അതിനൊക്കെ പ്രസവജിൻസല്ല ഓപ്പറേഷൻ, മുറിവ് ഉണങ്ങാൻ വേണ്ടി നല്ലതാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഭയങ്കര ഡിമാൻഡുള്ള മീനാണ്, മെഡിസിനൽ പവർ ഉള്ള മീനാണ്. കണ്ടോ ഇവിടെ പൊട്ടിയിട്ടുണ്ട് നമ്മുടെ ഭാഗങ്ങളിലേക്ക്. ഇതിനകത്ത് തീറ്റയൊന്നും വെക്കത്തില്ല കേട്ടോ. ഇത് ഈ മീൻ വരുന്ന വഴിക്ക് കൊണ്ട്, അതായത് സാധാരണ ഒരു പ്രസൻസ്, അതിങ്ങനെ ഓടും രാത്രികളിൽ ഈ കുറച്ച് കാടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ അതുങ്ങളുടെ ഇരതേടി ഇറങ്ങുന്നതാണ്. അപ്പം ഈ കൂട് വെക്കുമ്പോൾ നേരെ അതിനകത്തോട്ട് പോയി കയറും. ഇത് വൺ സൈഡ് കയറും, പിന്നെ കയറിക്കഴിഞ്ഞാൽ തിരിച്ചിറങ്ങത്തില്ല. കാര്യം അങ്ങോട്ടൊരു ഇതാണ്, ഗുഹ പോലെയാണ്. അപ്പോൾ അങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ഇങ്ങോട്ട് ഇറങ്ങത്തില്ല. ചെറിയ വായ അതിന് അപ്പുറത്തെ സൈഡിൽ എടുക്കാൻ വേണ്ടിയുള്ള കെട്ടാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ട്രാപ്പ്. ഞങ്ങളിവിടെ കൂട് എന്നാണ് പറയുന്നത്, ഒരു ട്രാപ്പ്, ഫിഷിംഗ് ട്രാപ്പ്. കുരുത്തി എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട്. കൂട് മുങ്ങിയിരിക്കുമായിരുന്നു. സാധാരണ മുങ്ങിയിരുന്നു കഴിഞ്ഞാൽ ഇത് ചത്ത് കിട്ടേണ്ടതാണ്. പക്ഷെ ഇപ്പൊ അടുത്ത ഈ സമയത്ത് എങ്ങാനും കയറിയതായിരിക്കും, അതുകൊണ്ടാണ് അത് ചാവാണ്ടിരുന്നത്. ആൾക്കാരൊക്കെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കിടക്കുന്നവര് കൂടുതൽ ചോദിക്കുന്നൊരു മീനാ വരാല്. ഈ കിടക്കുന്നത് ഇതെല്ലാം മറ്റേ ഒരു സൈസ് ചെടി, അത് ഉണങ്ങി കിടക്കുന്നതാണ്. എന്നാ അതാണ് അവിടെ ഒരു അനക്കം. ഈ വരാൽ ഇങ്ങനെ
ഈ വെള്ളത്തിൽ ഒത്തിരി വെള്ളത്തിൽ കിടക്കുന്നേക്കാളും കൂടുതൽ കുറച്ച് വെള്ളം എടുത്ത് അതാണ് അവിടെയാണ് കൂടുതൽ പ്രാണികളൊക്കെ വന്നിരിക്കുന്നത്, അതാണ് അത് തിന്നുന്നത്. ചേച്ച ആ കൂടിനകത്തിനുള്ള കുപ്പി എടുക്കാൻ പുറകോട്ട് പോയിരിക്കാം, തിരിച്ചു വരട്ടെ എടുക്കാം. അടുത്ത വരാല് രണ്ടെണ്ണത്തിന് രണ്ടെണ്ണം ഉണ്ട്, അതൊരു വരാ കണ്ണനുണ്ട്, അതിന് നമുക്ക് ആറ്റിക്കൊണ്ടുവിടാം. ചാക്കനത്തിട്ടില്ല എന്തായാലും ഇതിനകത്ത് കിടന്നത് രക്ഷപ്പെടത്തില്ല. പോരാട്ട വീഡിയോ ഉള്ള കൂടാണ്. അതിനകത്തൊരു കുഞ്ഞു വരാക്കണ്ണനുണ്ട്, അത് നമ്മൾ ആറ്റി വിടും. ഈ പാടത്ത് കിടന്ന അത് പിന്നെ ഇതിനകത്ത് തന്നെ കിടക്കും, പൊട്ടക്കിണറ്റിലെ തവളെ പോലെ. ഇത്രേ ഒരു ചെറിയ സ്പേസിൽ അത് രണ്ടര ഏക്കർ വലിയ ആവാസ വ്യവസ്ഥയാണുള്ളത് കേട്ടോ. അല്ല എത്ര പേരാ ഇവിടെ നിന്ന് അവരുടെ ഇര തേടുന്നത് നോക്കിക്കേ. അല്ലോ പുള്ളി ഭയങ്കര അധ്വാനത്തില്ല, ഭയങ്കര ദേഷ്യത്തില്ല, ദേഷ്യപ്പെടുന്നുണ്ട് അവിടെ നിന്നുകൊണ്ട്. കാണിച്ചു തരാം. കണ്ടോ പുള്ളിന് ആ മീൻ പറ്റിച്ചോണ്ടിരിക്കുക. ഈ പുള്ളി അവിടെ വരുമ്പോഴേക്കും ഇവിടെ മനുഷ്യ ഒച്ച ഉണ്ടാക്കാതെ ചെല്ലുക, എന്നാലേ മീൻ കിട്ടത്തുള്ളൂ. മണ്ണ് വെള്ളം വെച്ചോണ്ട് ചെല്ലുക. എന്തി അവിടെ ഇരിപ്പുണ്ട്. അവരറിഞ്ഞ് നീന്തിപ്പോ കേട്ടോ, എനിക്ക് നീന്താൻ പറ്റത്തില്ല, എനിക്ക് നീന്താൻ കഴിയത്തില്ല. എന്തി അച്ഛൻ എന്തി അവിടെ അവിടെ അത്ര വെള്ളമുള്ളൂ, അവിടെ നിന്ന് അങ്ങോട്ടാണ് കുഴി കേട്ടോ. എന്തുകൊണ്ട് ഇത് കാര്യോ ചെമ്പല്ലി ഇത്ര ടേസ്റ്റാന്നറിയാവോ. ആ പുള്ളി അവിടെ നിന്നിട്ട് പോയോ? ഈ പുള്ളി അവിടെ എവിടെയെല്ലാം ബഹളം വെച്ചിട്ടുണ്ടെന്ന് എങ്ങനെ മീൻ കിട്ടും? എന്തി ചേച്ചാ മയിലിനെ പോലെ ഇരിക്കുന്ന കിളിയുടെ പേരെന്ന? കാണാൻ നല്ല ഭംഗിയാ, പക്ഷെ താമരക്കോഴി അങ്ങിരിപ്പുണ്ടേ. ആ പുള്ളിക്കൊരു മീൻ കിട്ടി കേട്ടോ. അയ്യോ ബഹളമൊന്നും വെച്ചൊന്നുമല്ല, പുള്ളിക്ക് മീൻ കിട്ടി. എന്തി പോയി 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 അങ്ങ് പോയി. അയ്യോ കാണുന്നില്ലല്ലോ, അതെവിടെയുണ്ട് കേട്ടോ. എനിക്ക് നേരിട്ട് കാണാം, ഇതിനകത്ത് കാണുമെന്ന് എനിക്കറിയത്തില്ലേ. പുള്ളി അവിടെയൊക്കെ ഉണ്ട്, പുള്ളിക്ക് മീൻ കിട്ടി, പുള്ളി അവിടെ മീൻ തിന്നുക. കണ്ട കണ്ട എന്നിട്ട് വെള്ളം വെക്കുക. അങ്ങൊരു സൈസ് കിളി ഇരിക്കുന്നുണ്ട്, ദേ അവിടെ ദേ കണ്ടോ, അതാണ് താമരക്കോഴി എന്ന് പറയുന്ന സാധനം. ഞാൻ പറഞ്ഞ ആള് ദേ ഇരിക്കുന്നു, ദേ കണ്ടോ കാണുന്നുണ്ടോ. ഈ പുള്ളിയാണ് മീനും വിട്ടാതെ ഇവിടെ കിടന്ന് വെള്ളം വെച്ചിട്ടുണ്ട്. പുള്ളിക്കൊരു മീൻ കിട്ടിയിട്ടുണ്ട്, പുള്ളി അത് തിന്നുക. കണ്ടോ മുങ്ങിയിരുന്ന കൂടിനകത്ത് മരിച്ചുപോയി. പക്ഷേ ചീത്തയായിട്ടില്ലേ അല്ലേ ചാ, വരാൻ തന്നെ അല്ലേ.
എന്തായാലും കറി വെക്കാൻ കൊല്ലണമല്ലോ. കണ്ടോ അതിൻ്റെ കൂടെ കിടന്ന കാര്യം ചെത്തു. ഇല്ല, ഇതെല്ലാം ഏറെടുക്കുന്ന ജീവികളാണ്. വളരെ കുറച്ച് വെള്ളത്തിൽ മാത്രം ജീവിക്കാൻ കഴിവും അതിന് ഏറെടുത്ത് ഏറെടുത്ത് ജീവിക്കാൻ പറ്റും. കുറച്ച് അത് രണ്ട് തരത്തിൽ ഓക്സിജൻ സപ്ലൈ. ആ അല്ല, സാധാരണ ഈ പാടങ്ങൾ കണ്ടിട്ടില്ലേ, കുറച്ച് വെള്ളം ഉള്ളിടത്ത് ഈ ഈ തരം മീനെ കാണാനുണ്ട്, കാണാറുണ്ട്. അവർക്ക് ഒത്തിരി വെള്ളം വേണ്ട ജീവിക്കാൻ. അവർക്കൊന്ന് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം മതി. പക്ഷെ അതിനകത്ത് ഓക്സിജൻ ഉണ്ടായിരിക്കണം കേട്ടോ. അവർക്ക് പിന്നെ വെള്ളത്തിൽ നിന്നുള്ള ഓക്സിജൻ അവർ ചെലവഴി സപ്ലൈ ചെയ്യുന്നു. അത് സഫീഷ്യന്റ് ആവാതെ വരുമ്പം അവർ വാട്ടറിൻ്റെ മുകളിൽ വന്ന് വെള്ളം എടുക്കും. അങ്ങനെ വെള്ളം എടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ വെള്ളം എടുക്കാന്നാ പറയുന്നത്, പക്ഷെ അവൻ ഏറെ എടുക്കുന്നു. വെള്ളത്തിനടിയിൽ വെച്ച് അവർ ഓക്സിജൻ വഴി വെള്ളത്തിൽ നിന്നുള്ള ഓക്സിജൻ സക്ക് ചെയ്യും. അത് ആവശ്യത്തിന് മതിയാവാതെ വരുമ്പം വെള്ളത്തിൻ്റെ മുകളിൽ വന്ന് ഏറെടുക്കും. അത് ഈ ചെമ്പല്ലി, ചേർമീൻ, വരാൽ, കാരി ഇവരെല്ലാം ഈ പ്രക്രിയ ആവർത്തിക്കുന്ന ഉള്ളികളാണ്. ഇതങ്ങനെ കൂട് മുങ്ങിപ്പോയത് കൊണ്ട് ഇദ്ദേഹം മരിച്ചുപോയി. പക്ഷെ സംഭവം ഡാമേജ് ആയിട്ടില്ല. കണ്ട ഇച്ചിരി പൊക്കി വെക്കാം. അപ്പൊ ഈ സൈഡിൽ കൂടെ ഒക്കെ ഈ പുള്ളിക്കാർ ഓടുമ്പോഴേക്കും ഓടി വന്ന് കൂട്ടി കയറും. കൂട് വെറുതെ ഉറപ്പിച്ചു വെക്കാം. അദ്ദേഹം ഇതിൽ ഈ ട്രാപ്പിനകത്ത് വന്ന് വീഴണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ചെയ്യുമായിരിക്കും. ഒരു കാര്യമുണ്ടല്ലേ, അങ്ങനെയെങ്കിലും പോവാക്കോടൊന്നും പോവാ. ഒരു ചെറിയ ആമ ഹായ്, ഒരു ആമക്കുഞ്ഞ്. ഈ പാടത്ത് നിന്ന് അപ്പുറത്തെ പാടത്ത് കിട്ടിയേ. എന്ത് ഭംഗിയായിട്ട് ഇതിന്റെ പുറത്തൊക്കെ വരണ്ടോ. വിടാം കേട്ടോ, അപ്പുറം കൊണ്ട് വിടാം. ഉണ്ടോ? ഓഹോ, ഇത്ര എണ്ണ ഉള്ളതിലാണ് ഇനി ഡൗട്ട്. പക്ഷെ വലുതാ.
നമ്മുടെ വള്ളത്തിലൊരു കുഞ്ഞിക്കരുങ്ങനാച്ചി. അപ്പം നമ്മുടെ കൂടെല്ലാം നോക്കി കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ നമ്മുടെ അതായത് ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം വീട്ടിൽ ചെന്നിട്ട് മീൻ കാണിക്കാം. അപ്പം നമുക്ക് വീട്ടിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. ശരി. അപ്പം അപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. മീനിനെ കൊട്ടയ്ക്കകത്തിട്ട് മാറ്റാം. സാറേ എവിടെ പോവാൻ? ഹായ്, പുള്ളിനെ കളഞ്ഞേക്കാം. എലിയുടെ കുഞ്ഞിനെ നെല്ല് വലിക്കാൻ പഠിപ്പിക്കണ്ടല്ലോ അല്ലേ? ആ എലി കുഞ്ഞു. അപ്പം ഇതാണ് എത്ര എത്ര എണ്ണം കിട്ടിയ ചേച്ചാ? 11 വരാനുണ്ട്. അമ്മച്ചി എനിക്ക് ഓഫീസിൽ കൊണ്ടുവരുന്ന വരാൻ അച്ചാറിട്ട് വരണം കേട്ടോ. എനിക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതെക്കുറിച്ച് ആലോചിക്കാം, പരിശോധിക്കാം, പരിഗണിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഇനി മറ്റൊരു വീഡിയോയിലേക്ക് കാണുന്നിടം വരെ, അല്ല സോറി, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഒരു വീണ്ടും ഒരു വീഡിയോയിലേക്ക് കാണുന്നിടം വരെ ബൈ ബൈ. അല്ല ക്യാമറയ്ക്ക് പിന്നിൽ മിസ്റ്റർ ജിനു ജോർജ്, ക്യാമറമാൻ ജിനുവിനോടൊപ്പം റിപ്പോർട്ടർ ജീന ജോർജ് വിത്ത് ജോർജ്. ഓക്കെ.